ഉച്ചയ്ക്ക് ലഞ്ചിന് കറിയായിട്ട് ഒന്ന് മീൻ മുളകിട്ട് വെക്കുന്നുണ്ട്. അതിൽ മത്തിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് അതൊക്കെ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കടുക് ഉലുവയൊക്കെ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് ആ ഒരു അളവിലാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് സ്പ്ലട്ടർ ചെയ്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഓണിയൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയൊരു ഓണിയൻ നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ടെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഷാലോട്ട്സ് ആയിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇവിടെ വെല്ലുള്ളി എടുത്തിട്ടുള്ളത്. ഓണിയൻ നന്നായിട്ട് പെട്ടെന്ന് സോട്ട് ചെയ്ത് വരാനായിട്ട് ഞാനിതിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിലൊന്ന് കുത്തിയിട്ടെടുക്കുകയാണ്. പേസ്റ്റാക്കിയിട്ടോ ഇങ്ങനെ ആയിട്ട് എടുക്കുക. ഇപ്പോൾ ഈ ഉള്ളിലേക്ക് ഞാനിപ്പോൾ കുറച്ച് സ്പൈസി കുറച്ചിട്ടാണ് കൂടുതലും മുളക് പൊടിയാണ് ഇതിലെടുക്കുന്നത് കേട്ടോ. അവിടെ ചെറിയൊരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ചതച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട് ഒന്ന് വേവാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുകയായിരുന്നു. നന്നായിട്ടൊന്ന് ഒക്കെ ഒന്ന് വഴന്ന് ഉടഞ്ഞ് വരാനായിട്ട് തക്കാളിയും ഉള്ളിയൊക്കെ ആയിട്ട്. ഇതിലേക്ക് ഇപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുക. നല്ല റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറണ വരെ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി. ഓപ്ഷനിലാണ് കേട്ടോ, അങ്ങനെ ടേസ്റ്റ് പറ്റാത്തവർക്ക് അങ്ങനെ വലിയ ജീരകത്തിൻ്റെ പൊടി യൂസ് ചെയ്യണമെന്നില്ല. ഇതൊക്കെ നന്നായിട്ടൊന്നൊരു മൂത്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിട്ട് കുറച്ച് പുളിവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ളൊരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുള്ളത് വെള്ളത്തിൽ കുതിർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്തെടുത്ത് ഇവിടെ ക്ലീൻ ചെയ്ത മത്തിയാണ്. ഇതിപ്പോൾ ഒരു 1/2 കിലോ മത്തി ക്ലീൻ ചെയ്ത് ഞാൻ വരണ്ടൊക്കെ വെച്ചതാണ്. ഇനിയിപ്പോൾ ഈ വെള്ളം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് മൂടിയിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ കുറച്ച് ചേർത്തിട്ടുള്ളായിരുന്നു ഉള്ളിയൊന്ന് വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇതിന് മേലെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ ഒന്ന് ഓയിൽ ഒഴിച്ചിട്ടില്ല, കാരണം തുടക്കത്തിൽ ഞാനെടുത്തപ്പോൾ കുറച്ച് ഓയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. ലഞ്ചിന് ചോറ്, അതുപോലെ തന്നെ മത്തി മുളകിട്ടത്, ക്യാരറ്റ് ഉപ്പേരി, ചേന ജസ്റ്റ് ഒന്ന് ഫ്രൈ റോസ്റ്റ് അങ്ങനത്തെ ഒരു ടൈപ്പായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളായിരുന്നു. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. മക്കളുടെ ടെക്സ്റ്റ് ബുക്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നൊന്ന് കവർ ചെയ്തിട്ടൊക്കെ എടുക്കുകയാണ്. വൈകുന്നേരം
അതൊക്കെ ചെയ്തിട്ടെടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് താഴെ പോകാൻ കരുതി. എപ്പോഴും പോകാൻ ടൈം കിട്ടില്ല, മഴ അല്ലെങ്കിൽ ചിലപ്പോൾ ഒഴിവിട്ടായി അങ്ങനെ പലതുമാണ്. അപ്പം ഒന്നങ്ങനെ പ്ലാൻ ചെയ്ത് ഒന്ന് താഴേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ കരുതി. For this one, everyone. ഞാനും ചെയ്യുന്നില്ല.